ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. കുറേ പേര് ഡൗട്ട് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചൂടുകുരു വരുന്നതിനെ കുറിച്ചും അതിന് ഏത് പൗഡറാണ് ഇടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, മുതിർന്നവരെക്കാളും കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾക്ക് ചൂടുകുരു കാണാറുണ്ട്. ഈ സ്വെറ്റ് ഗ്ലാൻസ് എന്ന് പറയും, അതായത് വേർപ്പുണ്ടാവുന്ന ഗ്രന്ഥികൾ സാധാരണ വേർപ്പുണ്ടാക്കുന്നു എന്ന് നമുക്കറിയാം. വേർപ്പ് പുറത്തേക്ക് പോകുന്നു. സാധാരണ സമ്മർ ആകുമ്പോൾ കൂടുതൽ നമുക്ക് വേർപ്പുണ്ടാവുന്നു. ആ പുറത്ത് പോകുന്ന വേർപ്പ് ഗ്രന്ഥിയുടെ അറ്റത്ത് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം നേരിടുകയാണെങ്കിൽ, ചളിയോ അങ്ങനെ എന്തെങ്കിലും അഴുക്കൊക്കെ വന്ന് നേരിടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? വേർപ്പ് പുറത്തേക്ക് പോകാൻ വഴിയില്ല. അപ്പോൾ ആ വേർപ്പ് ഗ്രന്ഥിയുടെ താഴെ അത് ബൾജ് ചെയ്തിട്ട് പൊട്ടിപ്പോകും. അങ്ങനെയാണ് കുരുക്കൾ ഉണ്ടാവുന്നത്. അപ്പം നമുക്കിങ്ങനെ ചെറിയ വെള്ള നിറത്തിൽ, ചുവപ്പ് നിറത്തിലൊക്കെ അങ്ങനെ തരിതരിയായിട്ടൊക്കെ വേർപ്പ് ചൂടുകുരു ഉണ്ടാവും. അത് ചിലപ്പോൾ ബാക്ടീരിയയുടെ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട്, സെക്കൻഡറി ഇൻഫെക്ഷൻ വന്നിട്ട് പഴുപ്പ് പോലെയൊക്കെ ആവാം. അപ്പം അത് നമുക്ക് മഞ്ഞ കളറിൽ, ചിലപ്പോൾ അത് നല്ല ബൾജായിട്ടൊക്കെ വരുന്നതും ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് പറയേണ്ടത്, മെജോറിറ്റി കുട്ടികൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ ആ സ്റ്റേജിലാണ് കുഞ്ഞുങ്ങൾക്ക് കാണുന്നത്. ഇപ്പം എന്തുകൊണ്ട് ചൂടുകുരു വരുന്നു നിങ്ങൾക്ക് മനസ്സിലായി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മളിപ്പോൾ കുറച്ച് ക്രീം ഇങ്ങനെ തേക്കുക, അല്ലെങ്കിൽ ലോഷൻ തേക്കുക, അല്ലെങ്കിൽ പ്രിക്ലി ഹീറ്റ് പൗഡർ എന്നൊക്കെ പറഞ്ഞ് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇടുവാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? വേർപ്പ് ഗ്രന്ഥിയുടെ ആ ഹോള് അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്ലെറ്റ് അടഞ്ഞു പോകും. അപ്പോൾ കൂടുകയോ കുറയുകയോ ആണോ ചെയ്യുക? കൂടാനല്ലേ സാധ്യത. അപ്പം നമ്മൾ പൗഡർ ഉപയോഗിക്കണോ? ആവശ്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ ഇങ്ങനെയൊരു എല്ലാം, കാരണം ബേബി പ്രൊഡക്ട്സ് വിൽക്കുന്നവരുടെ കമ്പനിക്കൊക്കെ ഒരു പ്രിക്ലി ഹീറ്റ് പൗഡറൊക്കെ നമ്മൾ കാണാൻ കാരണം എന്താ? നമുക്കറിയാം, പൗഡറൊക്കെ ഇടുമ്പോൾ ഒരു സൂത്തനിങ് എഫക്റ്റ് നമുക്കൊക്കെ ഉണ്ടാവും അല്ലേ. പൗഡർ എവിടെ ഇട്ടാലും മേ ബി അത് കുറച്ച് അവിടെ ആ വെള്ളത്തിനൊക്കെ അബ്സോർബ് ചെയ്യുന്നതുകൊണ്ട്, മോയ്സ്ചറിനൊക്കെ ഇങ്ങനെ അബ്സോർബ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു സൂത്തനിങ് എഫക്റ്റ് കിട്ടും. അപ്പോൾ ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉള്ള കുട്ടികൾക്ക് കുറച്ചൊരു ആശ്വാസം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എഫക്റ്റ് മാത്രമേ നമുക്ക് ഈ പൗഡർ കൊണ്ട് കിട്ടുന്നുള്ളൂ. അല്ലാതെ ചൂടുകുരുവിനെ ചികിത്സിക്കാൻ പൗഡർ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തീരെ ഗുണമില്ല. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? വേർപ്പുള്ള സമയങ്ങളിൽ നമ്മൾ കുഞ്ഞുങ്ങളെ രണ്ട് നേരമൊക്കെ കുളിപ്പിക്കണം. അല്ല, രണ്ടു നേരം കുളിപ്പിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇടയ്ക്ക് മേല് ദേഹം കഴുകി കൊടുത്താൽ നല്ലതാണ്. തണുത്ത സാധാരണ വെള്ളമായാലും മതി. തണുത്ത വെള്ളമാകുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വിറയ്ക്കും. സാധാരണ വെള്ളത്തിൽ കോട്ടൺ തുണി മുക്കിയിട്ട് നിങ്ങൾ ഇടയ്ക്ക് കുഞ്ഞിനെ ഇങ്ങനെ തുടച്ചു കൊടുക്കുക. അങ്ങനെ ഈ വിയർപ്പ് കളയുക എന്നുള്ളത് ഒരു കാര്യം. ഫാനിട്ട് കൊടുക്കണം. അത് നമുക്കിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാൻ ഇടാൻ നിങ്ങൾ യാതൊരുവിധ മടിയും കാണിക്കേണ്ട. ഫാനും AC ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അത് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് രണ്ടാമത്തെ കാര്യമായിട്ട്. നന്നായിട്ട് നിങ്ങൾ കുഞ്ഞിന് വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കുക, 6 മാസത്തിന് ശേഷമാണെങ്കിൽ നന്നായിട്ട് വെള്ളം കൊടുക്കുക, അമ്മ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതാണ് നമുക്ക്. പിന്നെ കുറച്ചുകൂടി ലൂസായിട്ടുള്ള ഡ്രസ്സസ്സൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ കുറേ തിളങ്ങുന്നത് മുത്തും ഗിൽട്ടും അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള കുറേ പോളിസ്റ്ററും സിൽക്കിൻ്റെ അങ്ങനത്തെ ഒക്കെ കുറേ ഡ്രസ്സ് ഇടാണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക മക്കൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കുറച്ച് ലൂസായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോഴെന്താവും, ഈ വേർപ്പിനെയൊക്കെ അബ്സോർബ് ചെയ്യാനും കുറച്ചുകൂടി വേർപ്പൊക്കെ പോകാനും സഹായിക്കും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ പ്രൊഡക്ട്സിൻ്റെ പുറകെ പോകേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. കുറേ പേര് ഏത് ബ്രാൻഡാണ് നല്ലത് എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ കൺസൾട്ടേഷനിൽ വരുന്നവരും അത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു പ്രത്യേക ബ്രാൻഡിനെ ഒട്ടും സ്പെസിഫൈ ചെയ്യാനില്ല. നമ്മൾ ലാസ്റ്റ് പറഞ്ഞ സ്റ്റെപ്സ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, ചൂടുകുരു താനെ മാറും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.